ഹായ് എവ്രിവൺ, വെൽക്കം ബാക്ക് ടു ഹാപ്പി ഹോംസ് ബൈ അഖില. മൂന്നാറിലെത്തിയപ്പോൾ നമ്മൾ താമസിച്ചിരുന്നത് പറക്കാട്ട് നേച്ചർ റിസോർട്ട്സിലായിരുന്നുവെന്ന് മുൻപുണ്ടായിരുന്ന വ്ലോഗിൽ പറഞ്ഞിരുന്നു. നല്ല ആംബിയൻസും നല്ല ഭക്ഷണവും ഒരുമിച്ച് ആസ്വദിക്കാനുള്ള ഭാഗ്യവും ഇവിടുന്ന് കിട്ടി. ബൊഫെ മെനു നമുക്ക് നല്ല പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം അത് നല്ല പ്ലാനിങ്ങിലൂടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. ിപ്പിക്കുമ്പോൾ ഇവിടുത്തെ കിച്ചണും ഷെഫും ഒക്കെ ഒന്ന് കാണാനായിട്ട് മോഹം. എന്തായാലും ചോദിച്ചപ്പോൾ തന്നെ പെർമിഷൻ കിട്ടി. ഇനി അടുക്കളയിലേക്കുള്ള ഇടനാഴി. മനോഹരമായ പെയിൻറ്റിങ്സ് ഇവിടെ ആയതുകൊണ്ട് ഇത് കണ്ടാസ്വദിക്കുന്നവരെ കുറവായിരിക്കുമല്ലോ എന്ന് തോന്നിപ്പോകും. കുട്ടിക്കാലത്തെ കഥപുസ്തകത്തിലൊക്കെ കണ്ടിട്ടുള്ള മത്സ്യകന്യകയുടെ പിതാവിനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഒരു വശത്ത് മറ്റൊരു ചിത്രം. ഈ സ്കൂട്ടറുകാരൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഫ്രഷ് ഫുഡ് പറന്നു വീഴുന്നത് നേരെ കിച്ചൺ സ്റ്റോറിലേക്ക്. ഇനി മുടിയൊക്കെ വീഴാതെ ഹെഡ് ക്യാപ്പ് വെച്ച് കയറാം. ആദ്യമായാണ് ഇതുപോലെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചണിൽ ഞാൻ കയറുന്നത്. പേരെന്താ? മാത്യു. നാട്? വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് ആദ്യം ഉലുവയും പിന്നെ കടുകും ചേർത്തു. അതൊന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നത്. നമ്മൾ സവോള ചേർത്തിട്ടുണ്ട്. കൊഴുപ്പ് വരാൻ നല്ലതായിരിക്കും അല്ലേ?
കൊടുക്കാമെങ്കിൽ സോഫായി പാടി ഒത്തിരി സോഫാണ് നല്ല കർമ്മയ്ക്ക് മഞ്ഞപ്പൊടി കാശ്മീരി കളർ അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ എരിവുള്ള മുളക് പൊടി 2 സ്പൂണും കളറുള്ള മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറും 2 സ്പൂണാണ് ചേർത്തിരിക്കുന്നത്, 2 ടേബിൾ സ്പൂണോളം. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി അരപ്പ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ടൊമാറ്റോ പേസ്റ്റ് ടൊമാറ്റോ സ്ലൈസ് ഇട്ടാലും കുഴപ്പമില്ല, നമ്മളോട് ഗ്രേവി കൂടുതൽ വേണ്ടതുകൊണ്ട് പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. ടൊമാറ്റോ തൊലി കളഞ്ഞല്ലോ, ഫുള്ളായിട്ട് തന്നെ എന്തോരം വെള്ളം ചേർക്കാം? വെള്ളം ഇപ്പോൾ ഒരു 1 ലിറ്റർ വെള്ളം ഒഴിക്കണം. തിളക്കണം, പുളി ഇട്ട് കൊടുക്കണം. കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നനച്ച് കഴിയും. പുളി എത്ര നേരം കുതിർക്കാൻ വെച്ചായിരുന്നു? പുളി 1 മണിക്കൂറൊക്കെ ഇട്ടാൽ മതി. പെട്ടെന്ന് അടിക്കുമ്പോഴത്തേക്കും പുളി കുതിർക്കാൻ വേണ്ടി ചെറിയ സോസ് പാനിൽ തിളപ്പിച്ചാൽ മതി പുളി. അപ്പോൾ പെട്ടെന്ന് പുളി സോഫ്റ്റാവും. അത് വെള്ളത്തിൽ ഒഴിച്ച് നമ്മൾ പുറത്ത് വെച്ചാലും ചെള്ളാവില്ല. 4 ദിവസത്തേക്ക് അല്ല ഫ്രിഡ്ജ് വെച്ചാലും മതി. അത് കേട്ടിട്ടില്ല. ഒരു കാക്കിൻ്റെ പുളി മേടിക്കുക, എന്നിട്ട് ഒരു ചായ ഉണ്ടാകും സോസ് പാനില്ല നമ്മുടെ വീട്ടിൽ, അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അങ്ങനെ തിളപ്പിക്കുക. എന്നിട്ട് അത് ആറി കഴിഞ്ഞിട്ട് അതൊരു ടിന്നിലാക്കി കുത്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളപ്പോഴത്തേക്ക് ബിസ്ക്കറ്റ് ഉണ്ടാകുമ്പോൾ എടുത്താൽ മതി. ഇത് ഓലപ്പൊടി വേണം, ഓലപ്പൊടി. ഇത് ഇത്തിരി ഇങ്ങനെ മീറ്റ് ഉള്ളതല്ലേ, ഉള്ളിലേക്ക് ചൂട് കയറണം. അതിന് വേണ്ടിയിട്ട് 12 to 8 മിനിറ്റ് അടച്ചു വെക്കണ്ടേ? വെക്കണമെന്നില്ല. ഇത് ഓലക്കുടി ഫിഷ് ആയതുകൊണ്ട് ഇതിനൊരു 8 മിനിറ്റെങ്കിലും കുക്കിംഗ് ടൈം വേണമെന്നാണ്. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് വെന്ത ശേഷം നമ്മളൊരു 3.5-4 കപ്പോളം നല്ല തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ചിട്ട് വേണം തേങ്ങാപ്പാൽ ചേർക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഇനി തേങ്ങാപ്പാലും കൂടി ഒന്ന് കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള കടുകൊക്കെ താളിച്ചൊഴിക്കാം. നമുക്ക് വേണ്ടി ഈ മീൻകറിയൊക്കെ വെച്ച് തന്നത് കോട്ടയംകാരനായ മാത്യു എന്ന ഷെഫും പിന്നെ കേദാർ സിംഗ് എന്ന് പറഞ്ഞൊരു നോർത്ത് ഇന്ത്യൻ ഷെഫും കൂടി നമ്മൾക്ക് പല ഡിഷസ് കാണിച്ചു തരാനും ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ മിക്സഡ് നൂഡിൽസ് ഒരു നമുക്ക് പ്രത്യേകമായിട്ടും നല്ല ടേസ്റ്റ് എന്ന് എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ഡിഷും കൂടിയാണ് ഇനി അടുത്തായിട്ട് കുക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നൂഡിൽസിന് വേണ്ട എല്ലാ ഐറ്റംസും റെഡിയാക്കി അവർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് കുക്കിങ്ങിലേക്ക് കിടക്കാം.
ഇത് സെലിബ്രിറ്റി ഇലയാണ്. ഇല തന്നെ ഇല നല്ല യൂസ് ചെയ്യാനായിട്ട്. ഗാർലിക് ആണോ? ജിഞ്ചർ സോക്ക് ചെയ്ത് വെച്ചേക്കാണോ? അത് കളർ പോകാതിരിക്കാണ്ട് വെള്ളത്തിൽ കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇടുന്ന. ഇത് ഗാർലിക് നോക്കാം. ഇത് എന്തോയില്ല? സൺഫ്ലവർ ഓയില. കുറച്ച് ഗാർലിക് സോട്ട് ചെയ്ത് കുറച്ച് സാലറി എഗ്ഗിൻ്റെ കൂടെ തന്നെ പ്രോൺസ് പെട്ടെന്ന് കുക്കാവും. ജസ്റ്റ് ഒന്ന് കോട്ടായാണ് പ്രോൺസ്. ഇന്നലെ ഫ്രഞ്ച് ബീൻസ് ആയിരുന്നു തോന്നുന്നു. വൈറ്റ് പെപ്പർ, ഷുഗർ, അല്പം ഒരു 2 ഡ്രോപ്പ് സോയാ സോസ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. സാധാരണ ഒരു റിസോർട്ടിൽ പോയി 2-3 ദിവസം താമസിച്ചിട്ട് പോരുന്നതിലപ്പുറം കുട്ടികൾക്കൊക്കെ അവിടെ ഉള്ളവരോട് യാത്ര പറഞ്ഞിട്ട് പോരണമെന്നൊക്കെ തോന്നിയത് ശരിക്കും ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അങ്ങ് അകലെ മൂന്നാറിൽ നമുക്ക് ഓർക്കാൻ പറ്റുന്ന ചില മുഖങ്ങളും സൗഹൃദങ്ങളും ഒക്കെ കിട്ടിയ സന്തോഷത്തിലാണ് തിരിച്ച് നമ്മുടെ വീട്ടിലേക്കുള്ള യാത്ര. I dare you to fix me. I'm crossing the line again, falling on my knees. Okay. No stranger to pain. It's never ending.